കുറഞ്ഞ സമയം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. അള്ളാഹു നമ്മുടെ മജ്ലിസ് ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നോട്ടവും പൊരുത്തവുമുള്ള മജ്ലിസാക്കി തരുമാറാവട്ടെ ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കൽ വളരെ അനിവാര്യമായ ഘടകമാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാതെ, നബിതങ്ങളെ പറയാതെ, നബിതങ്ങളെ അനുസ്മരിക്കാതെ ഒരാൾക്ക് വിശ്വാസിയാവാൻ കഴിയുകയില്ല എന്ന് അർത്ഥശങ്കക്കിടമില്ലാതെ പണ്ഡിത ലോകം നമ്മെ ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുക എന്നുള്ളത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ്. വല്ലാഹു വറസൂലുഹു അഹഖു അയ്യുർലൂഹു ഇൻകാനു മുഅ്മിനീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 62-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്, യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അവർ തൃപ്തിപ്പെടുത്താൻ ഏറ്റവും അവകാശപ്പെട്ടത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. സ്നേഹം എന്നത് പരസ്പരം ആകർഷിക്കാനും ആശയങ്ങൾ ഉൾക്കൊള്ളാനും ഉതകുന്ന മാധ്യമമാണ്. രണ്ടു കൂട്ടരും പരസ്പരം സ്നേഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളെ സ്നേഹിക്കുന്നവരെ നാം സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ സ്നേഹപ്രകടനങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാകുന്നത്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യവിശ്വാസികൾക്ക് സ്വന്തത്തെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. സൂറത്തുൽ അഹ്സാബിന്റെ 6-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയാണ്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തം ശരീരത്തെക്കാൾ ഏറെ പ്രിയപ്പെട്ടതാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതിൻ്റെ കാരണം എന്താണ്? പണ്ഡിതന്മാർ അതിന് ധാരാളം കാരണങ്ങൾ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാരണമാണ്, ലി അന്ന അംഫുസഹും തദ്ഊഹും ഇലൽ ഹലക് വഹുവ യദ്ഊഹും ഇലൻ നജാ. ഭൗതികമായ സ്നേഹങ്ങൾ, ഭൗതികമായ സല്ലാഭങ്ങൾ, അത് ഭൗതികതയിൽ ഒതുങ്ങി നിൽക്കുമ്പോഴും ഹബീബായ തങ്ങളെ സ്നേഹിക്കുമ്പോൾ അവരുടെ ശരീരം അവരെ നാശത്തിലേക്ക് നയിക്കുന്നതിന് പകരം സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിക്കണമെന്ന് പറയാനുള്ള കാരണം, നമ്മുടെ ശരീരം നമ്മൾ നരകത്തിലേക്കാണ് നയിക്കുന്നത്. എന്നാൽ ഹബീബായ തങ്ങൾ മുത്തായ തങ്ങള് വിജയത്തിലേക്ക്, സന്മാർഗത്തിലേക്ക്, സുഖത്തിലേക്ക്, സൗഖ്യത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തെക്കാൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണമെന്ന് പറയുന്നത്. മാത്രവുമല്ല, അത് വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ ശരീരത്തെ നമ്മൾ തെറ്റുമായിട്ടാണ് ബന്ധപ്പെടുത്തുന്നതെന്ന് പറയാനുള്ള കാരണം എന്താണ്? വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിൻ്റെ 53-ാമത്തെ ആയത്തിൽ പറയാണ്, തീർച്ചയായും മനസ്സ് ദുഷ്പ്രവർത്തിക്കാണ് ഏറെ പ്രേരിപ്പിക്കുന്നത്, നല്ലതിനെ പ്രേരിപ്പിക്കുകയില്ല എന്നല്ല, കൂടുതലും പ്രേരിപ്പിക്കുന്നത് ദുഷ്പ്രവർത്തനങ്ങൾക്കാണ്.
അതുകൊണ്ട് തന്നെ ശരീരത്തെക്കാൾ സ്നേഹിക്കേണ്ടത് തങ്ങളെയാണ്. തങ്ങൾ പ്രേരിപ്പിക്കുന്നത് വിജയത്തിലേക്കാണ്, സുഖത്തിലേക്കാണ്, സന്മാർഗത്തിലേക്കാണ്. വകുന്തും അലാ ശഫാ ഹുഫ്രത്തിൻ മിനന്നാരി ഫഅൻഖദകും മിൻഹാ. നിങ്ങൾ കത്തിയാളുന്ന അഗ്നികുണ്ടത്തിൻ്റെ വക്കീലായിരുന്നു, എന്നിട്ട് അതിൽ നിന്ന് നിങ്ങളെ അവർ രക്ഷപ്പെടുത്തി. ഹബീബായ തങ്ങൾ നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. നരകക്കുണ്ടാരത്തിൻ്റെ സമീപത്ത് ചെന്ന് നിൽക്കുകയാണ് നമ്മൾ. അവിടെ നിന്ന് മുത്തായ തങ്ങൾ നമുക്ക് മോചനം നൽകുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി തങ്ങളെ അങ്ങോട്ട് സ്നേഹിച്ചപ്പോ തിരിച്ച് നബി തങ്ങൾ നമുക്കതാ ഏറെ സ്നേഹം നൽകുകയാണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സർവഗുണത്തിൻ്റെയും മാള നമ്മൾ നൽകുകയാണ്, നിങ്ങളിൽ നിന്നു തന്നെ നൽകുകയാണ്. ഗുണമല്ലാതെ അവർ നിങ്ങൾക്ക് ആഗ്രഹിക്കൂല്ല, സന്തോഷമല്ലാതെ നിങ്ങൾക്ക് അവർ നൽകൂല്ല. അങ്ങനത്തെ ഒരാൾ നിങ്ങളിൽ നിന്ന് തന്നെ അതാ നൽകുകയാണ്. നിങ്ങളെ എങ്ങനെയാണ് കഷ്ടപ്പെടുന്നത് സഹിക്കാൻ നബിതങ്ങൾക്ക് കഴിയൂല്ല, നമ്മളെ ബുദ്ധിമുട്ട് സഹിക്കാൻ മുത്ത് നബിക്കാകൂല്ല. നമ്മളെ വിഷമങ്ങൾ തങ്ങൾക്കും വിഷമമാണ്. അങ്ങനെ അതാ നമ്മുടെ കാര്യത്തിൽ വലിയ താല്പര്യമാണ് മുത്തുനബിക്ക്. അങ്ങനത്തെ ഒരാളെ നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നൽകുകയാണ്. അത്രയും ശ്രേഷ്ഠരായ ഒരാളെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വിശുദ്ധ ഖുർആൻ പറയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാതെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിക്കാതെ ആരെങ്കിലും ജീവിച്ചാൽ അവർക്ക് കഠിനമായ ശിക്ഷയുമുണ്ട്. ഖുൽ ഇൻ കാന ആബാഉകും വ അബ്നാഉകും വ ഇഖ്വാനുകും വ അസ്വാജുകും വ അശീറതുകും വ അംവാലു നഖ്തറഫ്തുമുഹാ വ തിജാറത്തുൻ തഖ്ഷൗന കസാദഹാ വ മസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലി വ ജിഹാദിൻ ഫീ സബീലി فتربصوا حتى يأتي الله بأمره والله لا يهدي القوم الفاسقين. സ്വന്തം മാതാപിതാക്കളെക്കാൾ, സ്വന്തം മക്കളെക്കാൾ, അതുപോലെ സഹോദരങ്ങളെക്കാൾ, നമ്മുടെ ബന്ധുക്കളെക്കാൾ, നമ്മുടെ കൂട്ടുകാരെക്കാൾ, കുടുംബക്കാരെക്കാൾ, നമ്മുടെ സ്വന്തം വീടിനേക്കാൾ, നമ്മുടെ വാഹനത്തെക്കാൾ, നമ്മുടെ സർവ്വതിനേക്കാളും നമ്മൾ സ്നേഹിക്കേണ്ടത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അങ്ങനെ സ്നേഹിക്കാത്ത ആളുകൾക്ക്, ധിക്കാരികളായ ആളുകൾക്ക് കഠിന ശിക്ഷയുണ്ടെന്ന് പറഞ്ഞു കൊടുക്കൂ നബിയേ. സൂറത്തു തൗബയിലെ 24-ാമത്തെ ആയത്ത് കൽപ്പനയാണ്. നബിയേ തങ്ങൾ പറഞ്ഞു കൊടുക്കൂ, ഈ നിലക്ക് സ്വന്തമുള്ള എന്തെല്ലാം വസ്തുവകൾ സ്വന്തത്തിനുണ്ടോ അവയെക്കാളേറെ സ്നേഹിക്കേണ്ടത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ആ തങ്ങളെ സ്നേഹിക്കാത്ത പക്ഷം കഠിനമായ ശിക്ഷ കൊണ്ട് താക്കീത് നൽകുകയാണ്. അതുകൊണ്ട് ഈമാനുള്ളവരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കണം.
അതുകൊണ്ട് തന്നെ സ്വഹാബികൾ മുഴുവനും നബി തങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കുകയാണ്. ഉഹദ് യുദ്ധം കൊടുമ്പിരികൊള്ളുമ്പോ അതാ ശത്രുക്കളുടെ ശക്തി ദുർഗങ്ങളെ വെട്ടി നിരത്തിയിട്ട് ശക്തമായ മുന്നേറ്റം നടത്തി. മുസ്ലിം സമുദായം എങ്ങനെ ഇരച്ച് കയറിക്കൊണ്ടിരിക്കുമ്പോ പിടികിട്ടാതെ വന്നപ്പോ ശത്രുക്കൾ ഒരു വാർത്ത ഇറക്കുകയാണ്, മുഹമ്മദ് മരണപ്പെട്ടു പോയി. ഈ വാർത്ത കേൾക്കേണ്ട താമസം സ്വഹാബത്ത് തളരുകയാണ്. ഈ വിവരമതാ ഒരു അൻസാരി പെണ്ണും അറിയുകയാണ്. അതാ യുദ്ധഭൂമിയിലേക്ക് കടന്നു വരുന്ന ഒരു അൻസാരി സ്ത്രീ വഴിമധ്യേ ഇതാ തൻ്റെ സഹോദരനോട് ചോദിക്കുകയാണ്, സഹോദരാ എൻ്റെ പ്രവാചകന് വല്ലതും പറ്റിയിട്ടുണ്ടോ? ആ സമയത്ത് അവിടുന്ന് അതാ പറയുകയാണ്, ഈ സ്വഹാബി പറയുകയാണ്, പെണ്ണേ നിന്റെ പ്രിയപ്പെട്ട ഉപ്പാ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് അൻസാരിയായ പെണ്ണ് പറയാണ്, ഞാൻ അതിനെക്കുറിച്ചല്ല ചോദിച്ചത്, എൻ്റെ ഹബീബായ തങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടോ? അതാ രണ്ടാമതും ആ മനുഷ്യൻ സ്വഹാബി പറഞ്ഞു, നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോന് മരണപ്പെട്ടു. ആ പിന്നെയും ആ സ്ത്രീ പറയാണ്, ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചില്ല. പലതവണ ആവർത്തിച്ചു, തൻ്റെ സഹോദരൻ, തൻ്റെ പിതാവ്, തൻ്റെ ഭർത്താവ് അടക്കം മരണപ്പെട്ടെന്ന് പറഞ്ഞപ്പോ ആ അൻസാരിയായ പെണ്ണ് ചോദിക്കുകയാണ്, ഹബീബായ തങ്ങളെ വിടാ, എനിക്ക് കാണേണ്ടത് നബി തങ്ങളെയാണ്, എനിക്ക് അറിയേണ്ടത് മുത്തു നബിയെയാണ്, അതുകൊണ്ട് തങ്ങളെ വിടയാണുള്ളത്. അപ്പം വിവരം കിട്ടിയില്ല, നബി തങ്ങൾ മരണപ്പെട്ടിട്ടില്ല. ആ സമയത്ത് ആ പെണ്ണ് വിളിച്ചു പറയാണ്, കൊല്ലു മുസീബത്തിൽ യാ റസൂലല്ലാ, തങ്ങൾ മരണപ്പെട്ടില്ലെങ്കിൽ തങ്ങളെ സാന്നിധ്യം എൻ്റെ ടെൻഷനുകൾ മുഴുവനും നീക്കിയിട്ടുണ്ട് നബിയേ, എൻ്റെ സങ്കടങ്ങൾ മുഴുവനും ദൂരീകരിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വാപ്പച്ചി മരണപ്പെട്ടത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ മരണപ്പെട്ടത്, ഒരുപാട് വർഷങ്ങൾ എൻ്റെ മണിയറ പങ്കിട്ട പ്രിയപ്പെട്ട പ്രിയതമൻ മരണപ്പെട്ടത്, തങ്ങളെ കണ്ടതോടെ ആ ടെൻഷനുകൾ മുഴുവനും എനിക്ക് മാറിയിട്ടുണ്ട്. എനിക്ക് ടെൻഷനില്ല, തങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായത്. ഓരോ സഹാബിയും സഹാബി വനിതയുടെയും ജീവിതം ഇങ്ങനെയാണ്, അവര് ഹബീബായ തങ്ങളിൽ ലയിച്ചിരിക്കുകയാണ്. തങ്ങളല്ലാത്ത ലോകം അവർക്ക് ആവശ്യമില്ല, തങ്ങളല്ലാത്ത മറ്റൊന്നും അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ചില സ്വഹാബത്ത് പറയായിരുന്നു, ലാന്ത അഹബ്ബ ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ നഫ്സിൽ ലത്തി ബൈന ജംബൈ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചിലരൊക്കെ പറയായിരുന്നു, എൻ്റെ ശരീരത്തൊഴിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തങ്ങളെയാണ്. ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങളും അങ്ങനെ പറഞ്ഞിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എൻ്റെ ശരീരം കഴിച്ചാൽ ഏറെ സ്നേഹിക്കുന്നത് തങ്ങളെയാണ് നബിയേ. ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അയ്യുമിന അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ നഫ്സീ. നിങ്ങളെ ശരീരത്തെക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമല്ല. ഇത് കേട്ടപ്പോൾ ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങൾ പറയാണ്, വല്ലദീ അൻസല അലൈക്കുമുൽ കിതാബ ലഅന്ത അഹബ്ബു ഇലയ്യ മിൻ നഫ്സിൽ ലത്തി ബൈന ജംബൈ. ഹബീബായ നബിയേ, എൻ്റെ എല്ലാറ്റിനേക്കാളും ഞാൻ തങ്ങളെ സ്നേഹിക്കുന്നു നബിയേ.
എൻ്റെ ശരീരത്തെക്കാളും ഞാൻ തങ്ങളെ സ്നേഹിക്കുന്നു നബിയേ. ഇത് കേട്ടപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അൽ ആന യാ ഉമർ, ഉമറേ ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമായിട്ടുണ്ട്, ഇപ്പോഴാണ് നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമായിരിക്കുന്നത്. നിങ്ങളെ ശരീരത്തെക്കാളും എന്നെ സ്നേഹിച്ചപ്പോഴാണ് നിങ്ങൾ വിശ്വാസം പൂർത്തിയായ ആളായി മാറുന്നത്. സ്വഹാബത്തിനെല്ലാവർക്കും അങ്ങനെയായിരുന്നു. എല്ലാറ്റിനേക്കാളും കൂടുതൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. ആ സ്നേഹത്തിൽ നിന്നാണ് എല്ലാം ലഭിച്ചത്. അതായിരുന്നല്ലോ സ്വഹാബി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മത്ത സഅയ റസൂലല്ലാ, ഖിയാമത്ത് നാളെന്നാണ് സംഭവിക്കുക? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഖാല മാ അഅദത്ത ലഹാ, ഖിയാമത്ത് നാളേക്ക് വല്ലതും സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ? അപ്പോൾ ആ സ്വഹാബി പറഞ്ഞു, മാ അഅദത്തു ലഹാ മിൻ കസീരിൻ സലാതം വലാ സൗമം വലാ സദഖ, നബിയേ ഒരുപാട് നിസ്കാരങ്ങളോ നോമ്പുകളോ സദഖകളോ എൻ്റെ കയ്യിലില്ല. വലക്കിന്നി ഉഹിബ്ബുല്ലാഹ വ റസൂലഹു, എൻ്റെ കൈ മുതലായിട്ട് മരണസമയത്തേക്കുള്ളതെന്താണെന്നറിയോ? തങ്ങളെയും അല്ലാഹുവിനെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഇതല്ലാതെ എൻ്റെ അടുത്ത് മറ്റൊന്നുമില്ല. ഇത് കേട്ടപ്പോ മുത്തുനബി തങ്ങൾ പറഞ്ഞു, അന്ത മഅമൻ അഹബബ്ത, നിങ്ങൾ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂടെയാണ്, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ ആകേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് മറുപടി പറയാണ്, ഇനി നിങ്ങൾ ആലോചിക്കണം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിൻ്റെ സമയത്ത് തൻ്റെ പൂന്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അബ്ദുല്ലാഹി ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു വാർത്തയറിഞ്ഞത്, നബി തങ്ങൾ വഫാത്തായിട്ടുണ്ട്. അബ്ദുല്ലാഹി ബിൻ സയ്ദ് റളിയല്ലാഹു തന്റെ പറമ്പിൽ വെച്ച് ഈ വാർത്ത കേൾക്കുമ്പോ ഉടനെ തന്നെ മേൽപോട്ട് കൈകൾ ഉയർത്തിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യാണ്, അല്ലാഹുമ്മ അദ്ഹിബ് ബസരി ഹത്താ ലാ അറാ ബഅദ ഹബീബി മുഹമ്മദൻ അഹദ, അല്ലാ അല്ലാ എന്റെ സ്നേഹിതൻ ഹബീബായ നബി തങ്ങൾക്ക് ശേഷം എനിക്കൊരാളെ പോലും കാണേണ്ടതില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കാഴ്ച തിരിച്ചെടുക്കണം, അല്ലോ എനിക്കൊരാളെയും കാണേണ്ടതില്ല. അതല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിൻ്റെ വിവരം അറിഞ്ഞ് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുന്ന് ദാ പൊട്ടിക്കരഞ്ഞിട്ട് ഇങ്ങനെ പാടുകയാണ്, മാലി ഐനി ലതനാമുക അന്നമാ കുമിലത് മആഖിബഹ ബികുഹിലിൽ അർമദി, റബ്ബേ എൻ്റെ കണ്ണുകൾക്ക് എന്താണ് പറ്റിയത്, എൻ്റെ കണ്ണിന് ഉറക്കം വരുന്നില്ലല്ലോ. ഹസാൻ ബിൻ സാബിത്ത് തങ്ങൾ പാതിരാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, തങ്ങളെ വഫാത്തിൻ്റെ വിവരം അറിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോ ഹസാൻ ബിൻ സാബിത്ത് തങ്ങൾ പറയാണ്, എൻ്റെ നേത്രങ്ങൾക്ക് എന്തു പറ്റിയല്ലോ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ, എനിക്കൊന്നും കാണുന്നില്ലല്ലോ, എനിക്ക് ഉറക്കം കിട്ടുന്നില്ലല്ലോ.
മഹാനവറുകളെ പറയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് ആലോചിച്ചിട്ട് എൻ്റെ കണ്ണുകൾക്ക് ചെങ്കണ്ണ് ബാധിച്ചുവോ അല്ലാ, എനിക്ക് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നുണ്ടോ അല്ലാ, ജസഅന്നൽ മഹ്ദി അസ്ബഹ സവിയ യാ ഖൈറ മൻ വതല സലാത്ത് ബുദി. മരുഭൂമിയിലെ മണൽത്തരികൾ തഴുകിയ പ്രവാചകരെ, അങ്ങൊരിക്കലും നമ്മളിൽ നിന്ന് വിദൂരത്താകുകയില്ല, തങ്ങളെ ഞങ്ങളൊരിക്കലും മറക്കുകയില്ല, തങ്ങളെ ഒരിക്കലും മറക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുകയില്ല. അങ്ങ് വിശ്രമം കൊള്ളുന്ന പുണ്യഭൂവ് അങ്ങനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും, ആ മണ്ണു തന്നെ തങ്ങളെ സംരക്ഷിക്കോ, പിന്നെന്തിനാണ് തങ്ങൾ ഭയപ്പെടുന്നത്? അതുകൊണ്ട് തന്നെ ഹസാൻ ഇബ്ന് സാബിത്ത് തങ്ങൾ പറയാണ്, ഖബിബ്തു എൻ്റെ ദോഷമേ, എൻ്റെ ദുഃഖമേ, എൻ്റെ സങ്കടമേ, ഖബിലക ഫീ ബഖീഇൽ ഖർഖിദി, ഹബീബായ തങ്ങൾ അവിടുത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് എന്നെയൊന്ന് മരിപ്പിച്ചിട്ട് ആ ജന്നത്തുൽ ബഖീഇൽ എന്നെയൊന്ന് മറമാടപ്പെട്ടിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഔഖൈമു ബഅദക ബിൽ മദീനതി ബൈനഹു യാ ലഹ്ഫ നഫ്സി ലൈതനി ലം ഉലദി. അങ്ങയില്ലാത്ത മദീനയിൽ ഞാനെങ്ങനെ കഴിച്ചുകൂട്ടും നബിയെ, തങ്ങളില്ലാത്ത മദീനയിൽ ഞാനെങ്ങനെയാണ് കഴിച്ചുകൂട്ടുക, ഈ ഭൂമിയിൽ ഞാൻ ജനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. ബി അബി വ ഉമ്മി മൻ ഷഹിദ്തു വഫാതഹു ഫി യൗമിൽ ഇസ്നൈനി നബിയിൽ മുഖ്തദി. എൻ്റെ വാപ്പയും ഉമ്മയുമാണ് സത്യം സന്മാർഗത്തിൻ്റെ ദൂതുമായി വന്ന പ്രവാചകരെ, തങ്ങളുടെ വേർപ്പിന് ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, തങ്ങൾ വഫാത്തായി എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങളെത്തുന്നതിൻ്റെ മുമ്പ് ഒന്നെങ്കിൽ ഞാൻ അവിടെ എത്തണം, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു അല്ലാ. ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഇങ്ങനെ പാടുകയാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ലോകത്തെ സർവാളുകളും ഹബീബായ തങ്ങളെ പ്രണയിക്കുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുകയാണ്, എത്രയായിരുന്നു മഹാന്മാർക്ക് അവിടുത്തോടുള്ള ബഹുമാനം. ഹബീബായ നബി തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മുത്തായ തങ്ങളും കൂടി ഗുഹയിൽ എത്തിയിട്ട് ആ ഗുഹയിലേക്ക് ആദ്യം കയറുന്നത് സിദ്ദീഖ് തങ്ങളാണ്. കാരണം എന്തേ, തങ്ങൾ ആദ്യം കയറിയ ഉപയോഗശൂന്യമായ ഗുഹയിൽ നിന്ന് വല്ല വന്യജീവികളും മുത്തുനബിയെ ആക്രമിച്ചാലോ, എൻ്റെ ജീവൻ അപഹരിക്കപ്പെട്ടാലും മുത്തായ തങ്ങൾക്കൊരു കേടുപാട് വന്നുകൂടാ. ഓരോ സഹാബിയും ആലോചിക്കുകയാണ്, നിങ്ങൾ ആലോചിക്കണം, അത് വിശാലമായ സംഭവമാണ്, നേരത്തെ പരാമർശിച്ചതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കിടക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആലോചിച്ച് നമ്മുടെ ദിവസത്തിൽ 24 മണിക്കൂറും നമ്മൾ ചെലവഴിച്ചാൽ, മഹാനായ തൗബാൻ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഹബീബായ തങ്ങളെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ സമയത്ത് മുത്തുനബി ചോദിക്കുകയാ, സൗബാനെ വല്ല രോഗവും പിടിപെട്ടുവോ?
എന്തേ നിങ്ങൾ ഇങ്ങനെ മെല്ലിച്ചു പോയത്? എന്തേ നിങ്ങൾ രോഗിയായിട്ടുണ്ടോ? ആ സമയത്ത് തൗബാന്തങ്ങൾ പറയാണ്, യാ റസൂലല്ലാ, ഓരോ ദിവസവും പിന്നിടുമ്പോ എന്റെ കൽബിൽ അതിയാണ്, എന്റെ ഹൃദയത്തിൽ വിഷമമാണ്, എനിക്ക് വല്ലാത്ത സങ്കടമാണ്. ഇവിടെ ഞാൻ തങ്ങളുടെ ചാരത്ത് തന്നെയുണ്ട്, തങ്ങളുടെ ദർസിൽ മുന്നിലെ സൊഫിൽ ഞാനുണ്ട്, തങ്ങളുടെ യാത്രയിൽ തങ്ങളെ ഞാൻ പിന്തുടരുന്നുണ്ട്. എല്ലാ സമയങ്ങളിലും തങ്ങളിലായി ഞാൻ കഴിച്ചുകൂട്ടുന്നുണ്ട്. എന്നാൽ ഈ ലോകത്ത് ഈ അവസ്ഥയൊക്കെയാണ് ഉള്ളതെങ്കിൽ പരലോകത്ത് എങ്ങനെയായിരിക്കും നബിയേ? തങ്ങൾ അമ്പിയാക്കളുടെ നേതാവല്ലേ? ഏറ്റവും ഉന്നതമായ പദവിയിലല്ലേ സ്വർഗത്തിലുണ്ടാവുക? ഈ സൗബാൻ സ്വർഗത്തിൽ കടന്നാൽ തന്നെ തങ്ങളെ കാണാൻ പറ്റോ? തങ്ങളെ കൂടെ കൂടാൻ പറ്റുമോ? ഈ ആധിയിലാണ് എൻ്റെ ശരീരം മെലിഞ്ഞു പോയത് യാ റസൂലല്ലാ. ഈ ചിന്തകളാണ് എന്നെ രോഗിയാക്കി മാറ്റിയത്. നിങ്ങൾ നോക്കണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗബാന്തങ്ങളുടെ മറുപടി കേട്ടിട്ട് അവിടുന്ന് ആശ്വസിപ്പിക്കുന്നതോടൊപ്പം പൊട്ടിക്കരയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈമാനുള്ളവരെ, ഹൃദയങ്ങളിൽ തളച്ചിടപ്പെടേണ്ട നാമം മുഹമ്മദ് മുസ്തഫ ഓരോ സെക്കൻഡിലും നാവിൽ നിന്ന് ഉതിർന്നു വീഴേണ്ട നാമം മുഹമ്മദുർ റസൂലുള്ളാ ഓരോ സമയങ്ങളിലും തസ്ബീഹിന്റെ മുത്തുകൾ മറിക്കുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് ഉച്ചരിക്കേണ്ടത് മുഹമ്മദുർ റസൂലുള്ളാ. ഏത് രാത്രിയിലും കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരേണ്ടത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്നാണ് മുത്തുനബിയിലേക്ക് ദൂരമളക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് മദീനയിലേക്ക് നമ്മൾ അളക്കേണ്ടത്. അതുകൊണ്ട് ഓരോ സെക്കൻഡുകളും തങ്ങളിൽ ലയിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ അത്രമേൽ ബറക്കത്തുള്ള ജീവിതമില്ല. അതുകൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മെ സഹായിക്കാൻ വരുന്നത് അത് നമ്മുടെ നേതാവ് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ ഹബീബായ തങ്ങളെ നിറക്കാൻ പറ്റണം. ഏറ്റവും നല്ല സമയങ്ങളാണ് കടന്നു വരുന്നത് വിശുദ്ധമായ റബീഉൽ അവ്വൽ. ഈ ഒക്ടോബർ മാസത്തിൽ 18-ാം തീയതിയോ 19-ാം തീയതിയോ ഒക്കെ വിശുദ്ധ റബീഉൽ അവ്വൽ ഒന്നാകും. അപ്പോഴേക്ക് നമ്മൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. അതോടൊപ്പം വിശുദ്ധമായ റബീഉൽ അവ്വലിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത സ്വലാത്തുകൾ ഹബീബായ തങ്ങൾക്ക് സമർപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഇനിയുള്ള സമയങ്ങൾ മുഴുവനും അതിനുവേണ്ടി നമ്മൾ മാറ്റിവെക്കണം. അപ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. തങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിൽക്കുന്നത് അപ്പോഴാണ്. ആ ബന്ധം നിലനിൽക്കുമ്പോഴാണ് നമുക്ക് അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരുന്നത്. നബി തങ്ങളെ സ്നേഹിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞല്ലോ. ആ സ്നേഹമുണ്ടാക്കിയെടുക്കാനുള്ള മാധ്യമം എന്താണ്? ഈ ദുന്യാവിൽ ദീർഘായുസും സന്തോഷവും സമ്പത്തും ഉണ്ടാകണം എന്ന് നീ കൊതിക്കുന്നുണ്ടോ?
നിനക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടോ? നല്ല സമ്പത്ത് ഉണ്ടാകണമെന്ന കൊതി നിനക്കുണ്ടോ? സന്തോഷമുള്ള ജീവിതം ഉണ്ടാകണമെന്ന കൊതി നിനക്കുണ്ടോ? അതുപോലെ തന്നെ ആഖിറത്തിൽ വലിയ പ്രതിഫലവും സുരക്ഷിതത്വവും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ നീ സ്വലാത്തിനെ അധികരിപ്പിക്കണേ. മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുകയാണ്, അതിനുള്ള വഴി സ്വലാത്തിനെ അധികരിപ്പിക്കലാണ്. ഒരാളുടെ മുറബ്ബിയായ ഷെയ്ഖ് അത് വിശുദ്ധമായ സ്വലാത്താണ്. മാത്രമല്ല, മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുകയാണ്, ഒരു സ്വലാത്ത് നമ്മൾ മുത്തായ തങ്ങളുടെ മേലിൽ ചൊല്ലിയാൽ 10 ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞല്ലോ, ഔലന്നാസി ബിയൗമൽ ഖിയാമതി അക്സറുഹും അലയ്യ സ്വലാ, ആഖിറത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ആരാന്നറിയോ? അക്സറുഹും അലയ്യ സ്വലാ, എൻ്റെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയ ആളുകളാണ്. അറ്റമില്ലാതെ കണക്കില്ലാതെ കോടാനക്കോടി സ്വലാത്ത് ചൊല്ലി മുത്തായ തങ്ങൾക്ക് സമർപ്പിച്ച ആളുകളാണ് തങ്ങളെ കൂടെ നാളെ ആഖിറത്തിലെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും സ്വലാത്ത് അധികരിപ്പിക്കണം. നാം അനുഭവിക്കുന്ന ഭൗതികമായ സർവ പ്രശ്നങ്ങളുടെയും പരിഹാരം സ്വലാത്ത് തന്നെയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അക്സിറു മിന സ്വലാത്തി അലയ്യ ഫഇന്നമാ തുഹില്ലുൽ അഖദ വതുഫരിജുൽ കർബ, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിന് അധികരിപ്പിക്കണേ, സർവക്കെട്ടുകളിൽ നിന്ന് കുടുക്കുകളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തും, തീക്ഷണമായ പരീക്ഷണങ്ങളിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്തും. അതിനുള്ള ക്യാപ്സൂളാണ് എൻ്റെ മേലിൽ സ്വലാത്ത് ചൊല്ലല്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലണേ. മൻ സല്ല അലയ്യ മിഅത്ത മറത്തിൻ ഖുളിയത് ലഹു മിഅത്ത ഹജ്ജ. ഹബീബായ നബി തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയാണ്, എന്റെ മേലിൽ ആരെങ്കിലും ഒരു ദിവസം 100 സ്വലാത്ത് ചൊല്ലിയാൽ 100 ആവശ്യങ്ങൾ അല്ലാഹു അവനിക്ക് പൂർത്തിയാക്കി കൊടുക്കുകയാണ്. ഫലാസൂന മിൻഹാ ഫിദ്ദുന്യാ വസൈറുഹാ ഫിൽ അഖിറാ, അത് 30, അതിൽ 30 ദുന്യാവിൽ വെച്ച് പൂർത്തിയാക്കി കൊടുക്കോ. 30 ഗുണങ്ങൾ അല്ലാഹു ദുന്യാവിൽ വെച്ച് നൽകോ. 30 പ്രയാസങ്ങൾ അല്ലാഹു ദുന്യാ വിലേത് പൂർത്തിയാക്കി കൊടുക്കോ. ബാക്കി 70 ആഖിറത്തിലേക്ക് അല്ല വെച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, പ്രിയപ്പെട്ടവരെ, ശ്രേഷ്ഠമായ ഹദീസാണ് ഈ ഹദീസ് കൂടി പരാമർശിച്ച് ഞാൻ എൻ്റെ പ്രഭാഷണം നിർത്തുകയാണ്. ദുആഇന് വേണ്ടി കാത്തിരിക്കുന്ന 100 ആളുകളുണ്ട്. അല്ലാഹുവേ ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ, ഖൈറ് നൽകണം അല്ലാ, സർവ ബുദ്ധിമുട്ടുകളും നീക്കിത്തരണം അല്ലാ. സ്വലാത്ത് ചൊല്ലുന്നത് വഴി ദുന്യാവിൽ നിന്ന് തന്നെ സ്വർഗം കാണാൻ കഴിയോ? അത് ഞാൻ എൻ്റെ വകയിൽ പറയുകയല്ല, ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മുത്തായ തങ്ങൾ പറയാണ്. മൻ സല്ല അലയ്യ ഫീ യൗമിൻ അൽഫ മറ്റ, ഒരാളെൻ്റെ മേലിൽ ഒരു ദിവസം 1000 സ്വലാത്ത് ചൊല്ലിയാൽ, ഒരാൾ എൻ്റെ മേലിൽ എല്ലാ ദിവസവും 1000 വീതം സ്വലാത്ത് ചൊല്ലിയാൽ, ലം യമുത് ഹത്താ യറാ മഖഅദഹു മിനൽ ജന്ന, സ്വർഗത്തിൽ അവൻ്റെ ഇരിപ്പിടം കാണാതെ അവൻ മരിക്കൂല്ല, സ്വർഗത്തിൽ അവൻ്റെ സ്ഥലം കാണാതെ അവൻ മരിക്കൂല്ല. മരിക്കണ സമയത്ത് സ്വർഗത്തിലെ ഇടം കണ്ട് മരിക്കണമെന്ന് കൊതിക്കുന്നുണ്ടോ? എൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ഉമ്മ,
വഴലുകൾക്കുന്നവരെ സ്വർഗത്തിലെ ഇടം കണ്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തങ്ങളെ മുഖം കണ്ട് മരിക്കണമെന്ന് കൊതിക്കുന്നുണ്ടെങ്കിൽ ഈമാനോടെ മൗത്താകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും 1000 സ്വലാത്ത് ചൊല്ലാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അല്ലാഹു ഈ ഗുണങ്ങൾ മുഴുവനും നൽകുമെന്ന് വഹീന്റെ നായകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള സമയങ്ങൾ സ്വലാത്തിലായി ലഭിക്കണം. നമ്മുടെ മനസ്സ് മദീന കൊതിക്കണം. നമ്മുടെ ഹൃദയം മദീനയിലെത്താൻ വെമ്പൽ കൊള്ളണം. നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ മുത്തായ തങ്ങളെ കുടിയിരുത്തണം. നമ്മളെ മക്കൾക്ക് തങ്ങളെ പഠിപ്പിക്കണം. നമ്മുടെ കുടുംബത്തിന് മുത്തായ തങ്ങളെ പഠിപ്പിക്കണം. അല്ലിമു ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാഹ്. നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ മുത്ത് റസൂലുള്ളാനോടുള്ള ഹുബ് പഠിപ്പിക്കണേ. സർവ പണ്ഡിതന്മാരും രേഖപ്പെടുത്തി, മക്കൾ നന്നാവാൻ, ഗുരുത്തക്കേടില്ലാത്ത മക്കളാവാൻ, ഏറ്റവും ശ്രേഷ്ഠരായ കൺകുളിർമയുള്ള മക്കളാകാൻ, അല്ലിമു ഔലാദക്കും മഹബ്ബത്ത റസൂലില്ലാഹ്. നിങ്ങൾ ഹബീബായ തങ്ങളെ പഠിപ്പിക്കണേ. മുത്തുനബിയോടുള്ള മഹബ്ബത്ത് നിങ്ങൾ പഠിപ്പിക്കണേ. അതാ മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഉമ്മ, പ്രിയപ്പെട്ട വാപ്പ, ഈമാനുള്ള ചെറുപ്പക്കാരാ, വിശുദ്ധമായ റബീഉൽ അവ്വലാഗതമാകുമ്പോ നമ്മുടെ വീടുകളിൽ മൗലിദുകൾ സജീവമാകണം. മൗലിദുകൾ സജീവമാകണം. നമ്മുടെ മാതാപിതാക്കൾ ഭാര്യ മക്കളെല്ലാം ഒരുമിച്ചുകൂടി നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് മുത്തായ തങ്ങളെ സ്മരിച്ചു കൊണ്ടിരിക്കണം. ഇനി അതിനൊക്കെയുള്ള ഏറെ ശ്രേഷ്ഠമായ സമയങ്ങളാണ് ആഗതമാകുന്നത്. അതെല്ലാം ഉപയോഗപ്പെടുത്തണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി യജമാനനായ അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ മുഴുവനും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ധാരാളം ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു ജല്ല ജലാലുഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഷെരീഫ് ഹസനി ഉസ്താദ് അവരുടെ ഉപ്പ മരണപ്പെട്ട ആണ്ടിൻ്റെ മാസം കൂടിയാണ് റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ 1 ആണ്, 1 രാത്രിയിലാണ് നമ്മുടെ ദാനുട്ടിയാക്ക നമ്മളെ വിട്ട് പിരിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേരിൽ ദുആ ചെയ്യാൻ നമ്മുടെ മഹ്ളറയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു ആ സദഖ അവരിൽ നിന്ന് സ്വീകരിച്ച് മരിച്ചുപോയ ഉപ്പയുടെയും ഉമ്മയുടെയും ഖബറിലേക്ക് അല്ലാഹു അതിൻ്റെ സവാബിനെ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. റബ്ബെ, അവരെ ഖബറിനി സ്വർഗമാക്കണേ അല്ലാഹ്. അവരെ ദോഷങ്ങളിനി പുറത്തു കൊടുക്കണേ അല്ലാഹ്. റബ്ബെ, ദുനിയാവിൽ വെച്ച് അവരെ കാണാൻ ഇനി ഞങ്ങൾക്ക് അവസരമല്ല. ആഖിറത്തിൽ പരസ്പരം കാണാനുള്ള വലിയ സൗഭാഗ്യം അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ ആദരണീയരായ സയ്യിദ് ഉസ്താദിൻ്റെ അമ്മോശനും ഉസ്താദുമൊക്കെയായ കുട്ടശ്ശേരി സയ്യിദ് ഉസ്താദിൻ്റെ ആണ്ടിൻ്റെ ദിവസമാണ് നാളെ. അള്ളാഹു ഉസ്താദിൻ്റെ പദവി ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. ഉസ്താദിൻ്റെ ജാഹു കൊണ്ട് അള്ളാഹു നമ്മുടെ ഈമാനിന് സലാമത്ത് നൽകുമാറാവട്ടെ. ഇൽമിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം പ്രവാസികളൊക്കെയായി വെറുതെ അവരുടെ അവസ്ഥകളൊക്കെ ഒന്നറിയാൻ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഓരോരുത്തരും വലിയ വലിയ വിഷമത്തിലാണ്. ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ലൈവ് അവരിൽ പലരും കാണുന്നുണ്ടാകും. പണിയില്ലാതെ റൂമിൽ കിടക്ക ഇരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ശമ്പളം കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. 1-2 മാസമൊക്കെ ജോലി ചെയ്ത് അവസാനം ആ കട പൂട്ടിപ്പോകേണ്ടി വന്നു. ആ മാസങ്ങളിലെ ശമ്പളം കിട്ടാതെ വലിയ വിഷമമനുഭവിക്കുന്നവരൊക്കെയുണ്ട്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകുമാറാവട്ടെ. അള്ളാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാഹ്. നീ സലാമത്ത് നൽകണേ അല്ലാഹ്. അതുപോലെ നസീർ ഉസ്താദിൻ്റെ കുടുംബം സംഭാവന തന്ന് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. മക്കളെ ആലിമീങ്ങളാകാൻ ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾ
ഉപ്പയുടെ രോഗം മാറിക്കിട്ടുന്നതിന് വേണ്ടി ദുആ ചെയ്യാൻ. അതുപോലെ തന്നെ കുടുംബത്തിൽ ബറക്കത്തുണ്ടാകാൻ, ഭർത്താവിന് നല്ല ജോലി ഉണ്ടാകാനും ജോലിയിൽ ബറക്കത്തുണ്ടാകാനും ദുആ ചെയ്യാൻ. മക്കളുണ്ടാവാൻ ദ്വാർക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, മക്കളെ ആലിമ്യങ്ങളാവാൻ ദ്വാർക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ലൈവ് വീക്ഷിക്കുന്ന വിവിധയിടങ്ങളിലെ ധാരാളം ആളുകൾ സ്വാലിഹ് ഗൂഢല്ലൂർ വീടുണ്ടാകാൻ ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഉപ്പയുടെ നെഞ്ചുവേദന മാറിക്കിട്ടാൻ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. വിവാഹം ശരിയാകുന്നതിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഹൈറായൊരു വീട് വെക്കാൻ അവസരം കിട്ടണം, അതിനുവേണ്ടി ദുആ ചെയ്യണം. മരണപ്പെട്ട ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇങ്ങനെ തുടങ്ങി ധാരാളം ആളുകൾ പല വിഷയങ്ങളും പറഞ്ഞ് ദ്വാരക്കണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു ജല്ല ജലാലുഹു എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹത്തായ ഈ പള്ളിയും സംവിധാനങ്ങളും ഒക്കെ ഈ നിലയിലാകുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ, ഇതിനുവേണ്ടി സഹായിക്കുന്നവർ, ഓടി നടക്കുന്നവർ എല്ലാവർക്കും അല്ലാഹു റഹ്മത്ത് ചൊരിയുമാറാവട്ടെ, ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ അടുത്ത കാലത്തായി മരണപ്പെട്ടു പോയ നമ്മുടെ ഈ നാട്ടിലെ പലരും അറിയുന്ന വലിയ മഹാനായിരുന്നല്ലോ കളന്തോട് കരീം ഉസ്താദ്. ആ ഉസ്താദിൻ്റെ രണ്ടാമത്തെ ആണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം അൽഹംദുലില്ലാ നമ്മുടെ ഈ പവിത്രമായ മജ്ലിസ് ആരംഭിച്ചത്. ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ടാണ്. അള്ളാഹു ഉസ്താദിൻ്റെ പദവി ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഉസ്താദിൻ്റെ ബറക്കത്തുകൊണ്ട് നമ്മുടെ ദുന്യാവും ആഖിറവും അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാവട്ടെ. അതുപോലെ ഈ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്ന മുനീർ എന്ന് പറയുന്ന നമ്മുടെ എരുമമുണ്ടയിലെ നമ്മുടെ സജീവ പ്രവർത്തകനും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ചെയ്യുന്ന ആളാണ് മുനീറിൻ്റെ ഉപ്പ. രോഗിയാണ്. അള്ളാഹു കാമിലായി ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു വീട് വെക്കണം, അതിനുള്ള എല്ലാവിധ വഴികളും അള്ളാഹു ആ ചെറുപ്പക്കാരന് തുറന്നു കൊടുക്കുമാറാവട്ടെ. ഭാര്യ മക്കൾക്കെല്ലാം അള്ളാഹു റഹ്മത്ത് ചൊരിയുമാറാവട്ടെ. അങ്ങനെ ഈ വിഷയങ്ങളുമായി സഹകരിക്കുന്ന ധാരാളം ആളുകൾ, ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ എൻ്റെ മൂത്താപ്പ ഉപ്പയുടെ ജ്യേഷ്ഠൻ മരണപ്പെട്ട ആണ്ടിൻ്റെ ദിവസമാണ് ഇന്ന്. അള്ളാഹു ആ ഉപ്പക്ക് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ, ദോഷങ്ങൾ പുറത്തു കൊടുക്കുമാറാവട്ടെ, ആഖിറം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. എൻ്റെ ഭാര്യയുടെ മൂത്താപ്പ കഴിഞ്ഞ മെഹ്ലറയുടെ അന്ന് നമ്മളെല്ലാവരും കൂടി അവരുടെ രോഗത്തിൻ്റെ ശമനത്തിന് വേണ്ടി ദുആ ചെയ്തു. അദ്ദേഹത്തിൻ്റെ അജലെത്തിയപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചു. മരണപ്പെട്ട് ഏകദേശം ഇന്നേക്ക് 15 ദിവസമായി. അള്ളാഹു ആ ഉപ്പയുടെ ഖബർ സ്വർഗമാക്കുമാറാവട്ടെ, ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ, എല്ലാ വശം ബർസഖിയായ ലോകത്തെ എല്ലാവിധ സന്തോഷങ്ങളും അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. ഇന്നലെ ഞങ്ങളുടെ അമ്പാട് തൊട്ടടുത്ത് പുള്ളിപ്പാടത്ത് ഒരുപാട് കാലം സേവനം ചെയ്യുന്ന സൈനുദ്ദീൻ സഖാഫി കഴിഞ്ഞ ദിവസം പെട്ടെന്നൊരു തലവേദന വന്നു. അത് തലച്ചോറിലേക്കുള്ള ബ്ലഡൊക്കെ കട്ടിയായി, വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലായി. ഇന്നലെ അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ, ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. അതുപോലെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലായി നമ്മുടെ ആദരണീയരായ തലപ്പാറ തങ്ങളുപ്പാപ്പ, ബേക്കൽ ഉസ്താദ് തുടങ്ങി ധാരാളം പണ്ഡിത മഹാന്മാർ മരണപ്പെട്ടുപോയി. അള്ളാഹു അവരുടെയൊക്കെ ദറജകൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരുടെയൊക്കെ വറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മെ രണ്ട് ലോകത്തും രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചുങ്കത്ര റേഞ്ചിലെ തൊട്ടടുത്ത മദ്രസയിൽ ജോലി ചെയ്യുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിന് പെട്ടെന്ന് കാലിനൊരു വേദന വന്ന് ആ വേദന അസഹ്യമായി. ഇപ്പോൾ അദ്ദേഹത്തിന് നടക്കാനോ എഴുന്നേറ്റ് ഒരു മിനിറ്റ് നിൽക്കാനോ കഴിയാത്ത, വളരെ വേദന അനുഭവിക്കുന്ന, വളരെ പ്രയാസകരമായ ഒരവസ്ഥയിലാണ്. ബദരീങ്ങളെ ബറക്കത്തുകൊണ്ട്, അസ്മാഉൽ ഹസ്നയുടെ ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു ആ ഉസ്താദിന് സലാമത്ത് നൽകുമാറാവട്ടെ, ഷിഫാ നൽകുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മാതാപിതാക്കളെയും, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു സലാമത്ത് നൽകുമാറാവട്ടെ. അവരെ പൊരുത്തം, അവരുടെ തണലും അള്ളാഹു ഒരുപാട് കാലം നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ ഭാര്യമാരും മക്കളും
ഭാര്യയുടെ മാതാപിതാക്കൾ അവരെ സഹോദര സഹോദരിമാർ കുടുംബാംഗങ്ങൾ നമ്മുടെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും അല്ലാഹു റഹ്മത്തും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ മഹല്ലിൽ രോഗികളായി കഴിയുന്ന ധാരാളം ആളുകൾ പലവിധ വിഷമങ്ങളും അനുഭവിക്കുന്നവർ അല്ലാഹുവേ എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ حمد يوافي نعمه ويكافئ مزيده اللهم صل على سيدنا محمد وعلى آل واصحاب سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله